ആൾക്കാരെ കിട്ടി. നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടൊരു കാര്യം പറയും. ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ള എഗ്ഗുകൾ കാണിച്ചു. കൈ മൊത്തം ചോരയായല്ലോ. ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ ഇവർ വരാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട്. കാരണം ഇവർ ആദ്യത്തെ സെറ്റ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോവേണ്. ലക്കിയെ എന്നെ എവിടെ ഇരിക്കണേ? അവൻ കാടക്കോഴികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കാടക്കോഴിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ലക്കിയുണ്ട്, മമ്മിയുണ്ട്, ദേ കാർത്തു നിൽക്കുന്നു, ദേ നിധി നിൽക്കുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഒരാളെ വിടാൻ വേണ്ടി വന്നേക്കുകയാണ്. കുറച്ചധികം ആൾക്കാരുണ്ട് അല്ലേ? അവരതോ നമ്മളെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ ഒരു പ്രവീൺ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ EcoSpot. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് മനസ്സിലായിരുന്നല്ലോ. പക്ഷേ അതിന് മുന്നേ തന്നെ നമ്മൾ ആ ആളെ കാണിക്കുന്നതിന് മുന്നേ തന്നെ ദേ കല്ലുനെ തുറന്നു വിടണമെന്ന് കാർത്ത് പറഞ്ഞിട്ടുണ്ട്. കല്ലുനെ തുറന്നു വിട്ടോ. അവളിപ്പോൾ കയറി ഉടനെ പറക്കുവേ. ഞാൻ പറഞ്ഞോ, അത്രേ ഉള്ളൂ. അവൾക്കൊരു സന്തോഷം. കാരണം കുഞ്ഞു കൂട്ടിന്ന് വലിയ കൂളിലോട്ട് വരുമ്പോഴേ ഈ ബേർഡ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. മമ്മി ബേർഡ്സിനെ കണ്ടായിരുന്നോ? നമ്മൾ കൊണ്ടുവന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. നിധിക്കറിയാം, കാർത്തൂനും അറിയാം. പക്ഷേ അതിന് മുന്നേ നമ്മൾ അവരെ കാണിക്കുന്നതിന് മുന്നേ ഇത് മൊത്തം അവരെ കൂടെ വന്ന ലഗേജസ് ആണ്. അത് നമ്മൾ കാണിച്ചു തരാം. നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്. വെച്ചോ, അവിടെ വെച്ചോ. അത് ആ സാധനവും ഈ 3 കവറും, അതെ 3 കവറ് ഫുള്ളായിട്ട്. അതെന്തായാലും രാത്രിയാണ്, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഇത് നമ്മളൊന്ന് ഇറക്കി വെക്കട്ടെ. ഇപ്പം സമയം വന്നിട്ട് 10:32. യെസ്. അപ്പോൾ നമ്മളെ ആൾക്കാരെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും രാത്രിയാണോ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. അതെ, നമ്മൾ ഇന്ന് നമ്മളെ കിളിക്കൂടിലേക്ക് ആളെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് രാത്രിയാണ്. യെസ്, നിധി അവിടെ നിൽപ്പുണ്ട്. നമ്മൾ തമ്പാനൂരെത്തി. അങ്ങനെ ആൾക്കാരൊക്കെ എത്തി. ഒരു ലോഡ് സാധനങ്ങളും ഉണ്ട്. അവന്മാർ ബഹളമുണ്ട്. ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണൂല. നമ്മൾ വിശദമായിട്ട് കാണിക്കാം, വീടെത്തിയിട്ട് കാണിക്കാം. ഓക്കെ, എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു. 12:17. അടിപൊളിയായിട്ട് ഫുള്ളി ഇരുട്ടാണ്. നല്ല നിലാവുണ്ട്. നിലാവൊന്നും ഇതിൽ കാണാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നു. ആൾക്കാർ ദേ ഇരിക്കുന്നു. ഇത് നമ്മളെ കല്ലുമാണ് ഇരിക്കുന്നത്. ഇത് നമ്മളെ പുതിയ 2 ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഇത്രയധികം സാധനങ്ങളാണ് നമുക്ക് അവർ കൊടുത്തു വിട്ടത്. അപ്പോൾ ബേഡ്സിൻ്റെ അടുത്തുള്ള സ്നേഹം നോക്കിക്കേ. അവർക്ക് മാത്രം 2 പേർക്ക് കളിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഊഞ്ഞാലും കളിപ്പാട്ടങ്ങളും എല്ലാം വാങ്ങിച്ച് കൂട്ടിയേക്കുന്നത്. അവരെ കൂടെ കാണിച്ചു തരാം. യെസ്, ഇത് അവരെ കൂടെ വന്നതാണ്. ഇപ്പം ഇതിൻ്റെ അകത്തുള്ള എഗ്ഗുകൾ കാണിച്ചു തരാം. അവർ ചെയ്തേക്കുന്നത് ഇത് മൊത്തം അവർ ചെയ്ത എഗ്ഗുകളാണ്. പക്ഷേ ഇതൊന്നും വിരിയത്തില്ല എന്ന് മമ്മി. 2ഉം ഫീമെയിലാണോ മെയിലാണോ എന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് അവരങ്ങനെ വെച്ചിരുന്നു. ഈ ബോക്സ് ഇരിക്കുമ്പം അവർ എഗ്ഗിൻ്റെ ടെൻഡൻസി കാണിക്കും, എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ബോക്സ് എടുത്ത് മാറ്റി. ഇനി ഉടനെ തന്നെ അവർക്ക് നല്ലൊരു അടിപൊളി പെയർ നമ്മൾ കൊണ്ടുവരും. കൊണ്ടുവന്ന ബേഡിൻ്റെ ഓണർ മെയ് മാസം അവർ കാനഡയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമില്ല, വേറൊരു കച്ചവടം അങ്ങനെയൊന്നുമില്ല. അവർ ഇഷ്ടപ്പെട്ട് വളർത്തിയ ഒരാളാണ്. നമ്മളെ ഈ കൂട്ടിനകത്ത് അവർ പറന്നിറക്കണ കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തു. ഏകദേശം 3-4 മാസം നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടിനകത്ത് അവർ പറന്നിറക്കണം, അവർക്കൊന്ന് കാണാം. അവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബർ പറയുമ്പോൾ നമ്മൾ എന്തായാലും അത് നടത്തി കൊടുക്കും. നിങ്ങൾക്ക് എഗ്ഗ് കാണിച്ചു തന്നില്ല. കഴിഞ്ഞ സവള മാത്രമല്ലേ കാണിച്ചെന്നുള്ളൂ. 2 ആൾ ഇരിപ്പുണ്ട്. ഇത് എങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണം നോക്കിയിട്ട്. ഈ ചെടികളും ഈ മരങ്ങളും ഈ കൊണ്ടകളെല്ലാം കൂടി ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കി അതിലിരിക്കുന്നു. ഭയങ്കര അത്ഭുതം തന്നെ അല്ലേ? ഊഞ്ഞാലൊക്കെ എടുത്തോ. ആദ്യം തന്നെ നമുക്ക് ഊഞ്ഞാൽ വെച്ച് കൊടുക്കാം. കാരണം അവരെ വിടുമ്പോഴത്തേക്കും അവർക്ക് ഈ ഊഞ്ഞാൽ കാണണം അല്ലേ നിധി? ഇങ്ങ് വന്നേ. ഇല കറിക്കാനാണ്. ഇങ്ങ് വന്നേ. നിനക്ക് വേറെ ഇല തരാം. ഇങ്ങ് താ. വിടില്ല, എന്നെ കടിക്കണ്. അല്ല, അവൾക്ക് ഏതെങ്കിലും ഇല കിട്ടിയാൽ അത് കണ്ടില്ലേ. നമ്മളിത് ഈ ഒരു കയറ് ഞാൻ കഴിഞ്ഞ ദിവസം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇരിക്കാനും റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ ഊഞ്ഞാൽ ഫുള്ളായിട്ട് ഹാങ് ചെയ്ത് കൊടുക്കും. എല്ലാം ഓക്കെ ആയി. ഊഞ്ഞാൽ മുഴുവനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇങ്ങേ അറ്റം മുതൽ 1, 2, 3, 4, 5, 6, 7, 8 എണ്ണം ഉണ്ട്. ഇത്രയും നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യത്തെ സെറ്റ് ആൾക്കാരെ കാണിച്ചു. അതെ, കുഞ്ഞിന്ന് തുടങ്ങാം. ആദ്യത്തെ സെറ്റ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമ്മൾ ആദ്യത്തെ സെറ്റ് ആൾക്കാർ. ഇങ്ങോട്ട് എടുക്കാം. ഇത് നമ്മൾ വാങ്ങിച്ചത് വന്നു. ഇത് കുഞ്ഞാണ്, തീരെ കുഞ്ഞാണ്. തലയിലൊന്നും മുടിയൊന്നുമില്ല. അതേ നോക്കിക്കേ. ഇത് ഇന്നലെ ഒരു കിളി അടിച്ചു ഇന്നലെ. അതുകൊണ്ട് അതിൻ്റെ ചെറുവ് നോക്കിയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത് മറ്റേ എറിമുള്ളു വന്ന് അടിച്ച് ഇന്നലെ. ഓ, മഞ്ഞപ്പൊടി അത് ഒട്ടിപ്പോയി കേട്ടോ.
അത് പറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത് ഒട്ടിപ്പോയി. അവിടെ വെച്ചടിച്ച് അടിച്ച് വന്ന് ഞാൻ നോക്കിയപ്പോൾ തറയിൽ കിടന്ന് ഓടുന്നു. പറക്കാൻ പറ്റൂല. വല ഇട്ടാലും വല ഇട്ടുകൊണ്ടാണ് ചാവാത്തത്, അല്ലെങ്കിൽ ഡെഡായി പോയേനെ. അങ്ങനെ അതെ അങ്ങനെ ഇവരൻ്റെ അടുത്തേക്ക്. അപ്പോൾ നിധിയാണ് ഇന്ന് അടുത്ത ആളെ തുറന്ന് വിടാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മളെ കാടക്കോഴിയുടെ ഇതിനകത്ത് കയറിയിട്ടാ. ഓ അല്ല, ഞാൻ ഇവിടെ കിടന്നത്, ഇവിടെ കിടന്നപ്പം ഞാനെടുത്ത് അങ്ങോട്ട് വെച്ച് ചവിട്ടി പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് എടുത്ത് വെച്ച്. അപ്പോൾ അടുത്ത ആളെ തുറന്നോ നിധി? യെസ്, ഹായ്. ഇത് ഒരാൾ വന്നു, കല്ലുവിന്റെ ആൾക്കാരാണോ? തൊപ്പി പിടിക്കുക, കടിക്കാൻ പോയി. മനസ്സിലാവും എന്റെ ആൾക്കാരാണ്. മനസ്സിലാവും, അതന്നെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കല്ലുവിനൊന്നും ഇരിക്കത്തില്ല അല്ലേ? നമ്മൾ ആഫ്രിക്കനെ കൊണ്ടുവന്നാലും ഫിഞ്ചസിനെ കൊണ്ടുവന്നാലും അവരവരെ വെറൈറ്റീസ് വന്ന് ഇവിടെ വന്നിരിക്കും. അതുപോലെ തന്നെ ദോ അവിടെ ഒരു നീല ഷീറ്റ് ഇട്ട് ഒരാൾക്കാരെ മൂടി ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് പിന്നെ കാണിച്ചു തരാം, അത് സർപ്രൈസ് ആണ്. തുറന്നു കേട്ടോ. തുറക്കണ്ടെന്ന് അവക്ക് ഞാന് ഇവളെ തുറന്നു വിട്ടിട്ട് ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യം പറഞ്ഞാൽ മതി. അവൾ ഓടി എന്റെ അടുത്ത്. അതിനകത്താക്കിയേ കല്ലുവിനെ അകത്ത കൊത്തുകൂടുവോ ആക്കി നോക്ക്. എന്റെ ആൾക്കാരാണടാ. പോവേനെ പോയി വാലി പോയി കടിക്കണേ. നോക്കിക്കേ, ചെറുക്കൻ കൊച്ചുങ്ങളെ വാലി പോയി കടിക്കുന്നു. ഇല്ല വാലിലാണ് അവര് കളിക്കുന്നതാണ്. അവൻ വിചാരിച്ചേ മറ്റേ ഇതെന്തല്ല വയമ്പാണെന്ന്. വയമ്പാണെന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ നീ ഒരാളങ്ങ് തുറന്നു വിട്ടോ. എന്ത് എന്നെ കടിക്കൂല ഇവര് വലിയ കടിയില്ല. ചെറിയ കടിയേ ഉള്ളൂ. അയ്യോ മതി എനിക്ക് വേദനിക്കണ്. ഇപ്പൊ തുറന്നു കേട്ടോ. ഓ വിട്ടോ വയ്ക്കോ, പറക്കോ നോക്കട്ടെ. ഓക്കെ. ഓ അതോ പോയിരുന്നു. അടിപൊളി. ഓ വാലിരിക്കുന്ന നോയിക്ക്, എന്നാ രസം നോയിക്ക്. ഈ വട്ടം മമ്മി തുറന്നു വിടുന്നോ? ആള് കടിക്കൂല. ആഫ്രിക്കയിൽ ഒരു കടി കിട്ടിയ ശേ. ഓ അത് കടിച്ച് പറിച്ച് തൂങ്ങി ഇരുന്ന് കളഞ്ഞു. കിട്ടി രണ്ട് കൈ കൊണ്ട്. അയ്യോ വിട്ടോ പോയി. കല്ലുവും പോയി. രണ്ടുപേരും കൂടി പറക്കുന്ന നോക്കിക്കേ. ഓ കല്ലുവും പോയി. ഓ നല്ല കടി കിട്ടിയാ? അതോ വന്നിരുന്നു താഴെ വന്നിരുന്നു. ആദ്യമായിട്ടാ ഒരു കിളി ഇങ്ങനെ കടിച്ചു മുറിക്കുന്നത്. രക്തം കണ്ട് അല്ല രക്തം സന്തോഷമല്ല കേട്ടോ, സന്തോഷമല്ല. അത് സന്തോഷമല്ല. ഞാൻ എവിടെ അപ്പൊ താഴെ ഇറങ്ങിയിരിപ്പുണ്ട്. ഓ ചോരയൊക്കെ വന്നത്, കൈയൊക്കെ മുറിഞ്ഞ് നല്ല അടിപൊളിയൊരു കൈ മൊത്തം ചോരയായല്ലോ. ഇഷ്ടപ്പെട്ടു ആൾക്കാര്? ഈ വർഷത്തെ നമ്മൾ ആദ്യത്തെ ഈ വർഷത്തെ നമ്മൾ ആദ്യത്തെ റിലീസിങ് ആയിരുന്നു. അതിൽ തന്നെ ചോര കണ്ടു. നോക്കി നമ്മളെ പ്രാവും നമ്മളെ കോക്കും കൂടി ഇരിക്കുന്നു. പിന്നെ ഇതിന്റെ പേരെങ്ങനെയാണ്? ഇത് ഒരാള് കോക്കു, ചക്കു. ഒരാള് കോക്കുവാണ്. ഇതിലേതോ ഒരാൾ കോക്കുവാണ്. ഇതിലേതാ കോക്കു? കല്ലുവും അവളെ പുറകെ പോകുന്നു. എടാ കല്ലു, നീ വഴി പിഴച്ച് പോയാ? ഇങ്ങോട്ട് വാടാ തിരിച്ച്. അതെ ചോയ്ക്ക് നിധി. ഓക്കെ. അപ്പോൾ അതെ ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ രണ്ടുപേരെ ഇതിൻ്റെ അത് തുറന്നു വിട്ടിട്ടുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടൊരു കാര്യം പറയാം, നമ്മളത് ചെയ്യാതിരിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. അത് എനിക്കും നിധിക്കും അമ്മയ്ക്കും കാത്തും എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ അടുത്ത് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, നമ്മുടെ അടുത്ത് വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ അയച്ചു തന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് താങ്ക്സ് ഉണ്ട് ചേച്ചി. അപ്പോൾ അതെ അവർ പറന്ന് നടപ്പുണ്ട്. അവരെ കൂടെയൊക്കെ പറന്ന് നടക്കുക. ദേ പോകുന്നു. പിന്നെ നമുക്കൊരു കേജ് വന്നിട്ടുണ്ട്.
ഇത് എന്തിനാണ് ആരെയാണ് കൊണ്ടുവന്നതെന്ന് കാണിച്ചു തരാം, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാമേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ആള് ഇഷ്ടപ്പെട്ടോ? നീ വേണം ആദ്യം പറയാൻ, കാരണം നിൻ്റെ കയ്യിൽ നിന്നാണ് ചോര പോയേക്കുന്നത്. ആദ്യമായിട്ടാണല്ലേ കൈ മുറിഞ്ഞ്, നമുക്ക് ഒരു കിളിയെ റിലീസ് ചെയ്യുമ്പോൾ കൈ മുറിഞ്ഞ് ചോര വരുന്നതല്ലേ. സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു കോക്ടെയിൽ ബ്രീഡിംഗ് പെയർ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ വരാൻ വേണ്ടിയായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ ഫീമെയിലാണോ മെയിലാണോ എന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. വീഡിയോയിലെ ഫോട്ടോസ് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ മനസ്സിലായി 2 പേരും ഫീമെയിൽസാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പെയർ എടുക്കുന്നതാണ്. അപ്പോൾ അതെ, നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടുത്ത കുറച്ച് ആൾക്കാരും കൂടി വരുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ സെറ്റ് ആൾക്കാരാണ് ആ ഷീറ്റിൻ്റെ അവിടെ ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫിഷസിനെ എടുക്കുന്നുണ്ട്, കുറച്ച് മോൺസ്റ്റർ ഫിഷസിനെ എടുക്കുന്നുണ്ട്, പിന്നെ മോൺസ്റ്റർ ടാങ്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല കിഡിലെ അപ്ഡേറ്റ്സൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലാന്ന് തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ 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 മമ്മി, എല്ലാവരും ബൈ. കല്ലൂനെ കിട്ടാനില്ല, കല്ലു എവിടേക്കോ പറന്നു പോയി. അതോ ഇരിക്കുന്നു. സോറി, കുറേ നേരം വളയ്ക്കാൻ നോക്കി, പറ്റിയില്ല. തൽപര കക്ഷിയല്ല എന്ന് പറയുന്നത് തിരിച്ചു വന്ന് അവളെ ചവിട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞ് ചവിട്ടിയെടുത്ത് കുളത്തി കളയാ അവളെ. കുറേ നേരമായിട്ട് എന്നെ പറയുന്നു.